സിദ്ധു എന്നെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ ഏറ്റത്തീരൊപ്പം ആയിരുന്നു എന്നറിയാലോ. ആ നേരത്തെ എന്റെ മൊബൈൽ ചാർജ് ചെയ്യാൻ കുത്തിയിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് സിദ്ധുവേട്ടന്റെ കോള് മറ്റാരെങ്കിലും എടുത്തിരിക്കാൻ സാധ്യതയില്ലേ? ജോലി തിരക്കിനിടയിൽ ഫോൺ വിളിച്ച് കാര്യം പറഞ്ഞ് ഉടനെ തന്നെ കട്ട് ചെയ്യുന്ന സ്വഭാവം സിദ്ധുവേട്ടനുണ്ടെന്ന് ശിവേട്ടൻ പറയുന്നു. അത് ശരിയാ, സിദ്ധുവിന് പണ്ട് മുതലേ അങ്ങനൊരു സ്വഭാവമുണ്ട്. ശ്രീകുട്ടി ഒരു സാധ്യത പറഞ്ഞപ്പോ അത് ശരിയാവുമെന്ന് എനിക്കും തോന്നി, അതുകൊണ്ടാ നിങ്ങളോട് പറഞ്ഞത്. അപ്പോ ചാർജിനിട്ടിരുന്ന ഫോൺ എടുക്കാൻ സാധ്യതയുള്ള ഒരേ ഒരാളേ ഉള്ളൂ, ശിവാനി. അതെ, സംശയം അവളെ തന്നെയാണ്. എങ്കിൽ അവളോട് ചോദിച്ചില്ല എന്ന കാര്യം. എന്തെങ്കിലും കേട്ടാൽ ഉടനെ ദേവി ഏതെങ്കിലും എടുത്തു ചാടല്ലേ? അല്ലാതെ പിന്നെ ഇത് ചോദിക്കണ്ടേ? ചോദിക്കണം, പക്ഷേ അവള് ഫോൺ അറ്റൻഡ് ചെയ്തു എന്നുള്ളത് നമ്മുടെ സംശയം മാത്രമാ, ഉറപ്പായ ഒരു കാര്യമല്ല. അങ്ങനെ ഒരു കോള് ശിവയുടെ ഫോണിലേക്ക് വന്നോ ഇല്ലയോ എന്ന് നമ്മൾ ആദ്യം കൺഫേം ചെയ്യണം. അത് കഴിഞ്ഞു മതി വിചാരണ. അതെങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? വിളിച്ചുവെന്ന് സിദ്ധുവും ഇല്ലെന്ന് ഇവനും തറപ്പിച്ച് പറയല്ലേ. മൊബൈൽ കമ്പനിയിൽ നിന്ന് ശിവയുടെ നമ്പറിന്റെ കോൾ ലിസ്റ്റ് എടുത്താൽ സിദ്ധാർത്ഥ് വിളിച്ചോ ഇല്ലയോ എന്നും അതിവിടെ ആരെങ്കിലും അറ്റൻഡ് ചെയ്തോ എന്നും മനസ്സിലാക്കാൻ സാധിക്കില്ലേ? എങ്കിൽ ഉടനെ തന്നെ അതിനുള്ള ഏർപ്പാട് ചെയ്യണം. ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് സിദ്ധുവും ഞാനും ഇങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അത് വല്ലാത്ത സങ്കടമുള്ള കാര്യമാ. അതെ, സിദ്ധാർത്ഥ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന 100% വിശ്വാസം ഇവിടെ എല്ലാവർക്കും ഉണ്ട്. അതിനൊരു തെളിവ് കൂടി കിട്ടിയാൽ ഒരു സംശയവും വേണ്ട. എന്റെ അവിവേകത്തിന് മാപ്പ് പറഞ്ഞിട്ടായാലും ഞാൻ സിദ്ധാർത്ഥിനെ ഈശ്വര മഠത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. എന്തിനാ അത്യാവശ്യമായിട്ട് കാണുമെന്ന് പറഞ്ഞ? പറയാം. വല്ലാതെ ഒറ്റപ്പെട്ടു പോയതുപോലെ എനിക്ക് തോന്നുക. ചേച്ചിയായിട്ട് വഴക്കിട്ടതിന്റെ പേരില് അമ്മയ്ക്കും മുത്തശ്ശനും കല്ലൂനും എന്നോട് ദേഷ്യ. ജീവിതത്തിൽ ഒറ്റപ്പെടലിന്റെ വേദന മാത്രം അനുഭവിച്ചിട്ടുള്ള എന്നോട് തന്നെയാ നീ ഇത് പറയേണ്ടത്. എനിക്ക് നിന്നെ കൂടുതൽ മനസ്സിലാവും കീർത്തി. എനിക്ക് ഇത്ര സങ്കടമുള്ളപ്പോ സഹോദരനെ പോലെ സ്നേഹിച്ച ചേട്ടനുമായോ അച്ഛമ്മയായോ അകന്ന സാറിന്റെ വേദന അതിലും കൂടുതലാണെന്ന് എനിക്കറിയാം സാർ. ജീവിതത്തിലെ പെട്ടെന്ന് ഒറ്റയ്ക്കാവുന്നവര് ഒരുമിച്ച് നീങ്ങണം, അതല്ലേ സാർ വേണ്ടത്? നീ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ കല്യാണം ഉടനെ നടത്തണം. ആർഭാടങ്ങളൊന്നും വേണ്ട. അമ്മയും മുത്തച്ഛനും സഹകരിക്കുമെങ്കിൽ സഹകരിക്കട്ടെ. ഏതെങ്കിലും ക്ഷേത്രത്തിൽ ചെന്ന് പരസ്പരം മാല ചാർത്തി സാറിന് താലി കിട്ടിയാൽ മാത്രം മതി. ഏയ്, തൽക്കാലം അതൊന്നും നടക്കില്ല. എന്തുകൊണ്ട്? കല്യാണം നടത്താൻ സാറിന് എന്താ തടസ്സം? ഒരിക്കൽ എൻഗേജ്മെന്റിന് വരെ ഒരുങ്ങിയതല്ലേ നമ്മള്? ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങേണ്ടവരായിരുന്നു. അങ്ങനെ നടക്കാതിരുന്നത് ഭാഗ്യമായിരുന്നോ ഇപ്പൊ എനിക്ക് തോന്നുന്നത്. ഭാഗ്യം? അതെ, ഒരുമിച്ചൊരു ജീവിതം തുടങ്ങിയിരുന്നെങ്കിൽ ഇപ്പൊ നമ്മൾ പെരുവഴിയിലായെന്നെ. സ്വന്തമായിട്ട് ഒരു വീട് പോലും ഇല്ലാത്തവനാണ് ഞാനെന്ന് സത്യം തിരിച്ചറിഞ്ഞത് കാവ്യയുടെ നാവിൽ നിന്നാ. നിന്നെയും കൊണ്ട് തെരുവിലിറങ്ങുകയല്ലാതെ എനിക്ക് വേറെ മാർഗമില്ലാതാവുമായിരുന്നു. ഇപ്പോ അതുണ്ടായില്ലല്ലോ, പരസ്പരം ബാധ്യതകളൊന്നും ഇല്ലാതെ നിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി എത്ര കാലം നമ്മളിങ്ങനെ ബാധ്യതയില്ലാതെ അകന്ന് ജീവിക്കും? അതും കൂടി സാറ് പറ. ഒരു ജോലി കിട്ടുന്നതുവരെ. അത് കഴിഞ്ഞേ ഉള്ളൂ കല്യാണം. ജോലി കിട്ടുന്നവരെ കഴിയാനുള്ള പണം ബാങ്കിലുണ്ടല്ലോ. സാറിന് മാത്രമല്ല എനിക്കും ഉണ്ട് ഇത്ര സേവിങ്സ്. കുറച്ച് സ്വർണവും കയ്യിലുണ്ട്. അതൊക്കെ വെച്ച് നമുക്ക് ജീവിതം തുടങ്ങാം. ജോലിയൊക്കെ നമ്മളെ തേടി എത്തിക്കോളും. നീ വിചാരിക്കുന്നത് പോലെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജോലി ഇനി അത്ര എളുപ്പമല്ല കീർത്തി. ഈശ്വരമടത്തിന്ന്
ഞാൻ പുറത്തു പോകാനുള്ള കാരണം എന്താണെന്ന് ഏത് മാനേജ്മെന്റും അന്വേഷിക്കും. അവരുടെ അന്വേഷണം എത്തുന്നത് കാണാതായ 50 ലക്ഷം രൂപയിലായിരിക്കും. ഞാൻ എടുത്തതാണെന്ന് എല്ലാവരും കരുതും. ഈ ഇഷ്യൂ കാരണം തട്ടിപ്പുകാരനെന്ന മുദ്രയാണ് എൻ്റെ മേൽ പതിഞ്ഞിരിക്കുന്നത്. എല്ലാത്തിനും കാരണക്കാരി അവരാ, എൻ്റെ ചേച്ചി. ഇല്ല, ഇനി ഞാൻ ആ സ്ത്രീയെ അങ്ങനെ വിളിക്കില്ല. ഒരിക്കൽ ഒരു തവണയെങ്കിലും അവരെ ജയിക്കാൻ നമ്മുടെ കല്യാണം അവരുടെ സാന്നിധ്യമില്ലാതെ നടക്കണം സർ. ഈശ്വര മഠത്തിന്റെ ഒരു സഹായവും ഇല്ലാതെ നമുക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ തൽക്കാലം എനിക്ക് ധൈര്യമില്ല കീർത്തി. ഹലോ. ആ, മനസ്സിലായി, പറഞ്ഞോളൂ സാർ. ഇന്നോ? ഓക്കെ സാർ, ഐ വിൽ ബി ദെയർ അറ്റ് ഷാർപ്പ് 11 o'clock. ഓക്കെ സാർ, ബൈ. എന്താ സർ, ആരാ വിളിച്ചത്? ക്യാബിയോ ടെക്നോളജീസ്ന്നാ വിളിച്ചേ. അവിടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് അറിയാൻ. സത്യമാണോ? അതെ, 11 മണിക്ക് MD-യുമായി നേരിട്ട് മീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരു ഫോർമൽ ഇന്റർവ്യൂ. ഞാൻ കല്യാണക്കാരും പറഞ്ഞപ്പോ തന്നെ ഭാഗ്യം വന്നത് കണ്ടോ? എന്നെ മനസ്സിൽ ധ്യാനിച്ച് ധൈര്യമായി പോയിട്ട് വാ. ഈ ജോലി സാറിന് തന്നെ കിട്ടിയിരിക്കും. എങ്കിൽ നീ പറഞ്ഞതുപോലെ ഏറ്റവും അടുത്ത ശുഭമുഹൂർത്തത്തിൽ തന്നെ നടക്കും നമ്മുടെ വിവാഹം. ഞാൻ വിളിക്കാം. ശരി സർ. എന്താ ഫോൺ എടുക്കാത്തത്? മേ കം ഇൻ മാഡം. ആ, യെസ്. ഞാൻ വിളിച്ചിട്ട് അവരിപ്പോഴും ഫോൺ എടുക്കുന്നില്ലല്ലോ മോഹനേട്ടാ. അവരിനി ഫോൺ എടുക്കാൻ സാധ്യതയില്ല മാഡം. എന്തുകൊണ്ട്? അത് പിന്നെ, സിദ്ധാർത്ഥ് ഇന്നലെ പോയി കമ്പനി ഏറ്റെടുക്കുന്ന കാര്യം സംസാരിച്ചതിന് ശേഷം അവര് പറഞ്ഞതിന്റെ പകുതി എമൗണ്ടിന് നമ്മുടെ കൊട്ടേഷൻ കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം അവര് ഡയറക്റ്റ് വിളിച്ച് എന്റെ അപ്പോയിന്റ്മെന്റ് ചോദിച്ചു. ഇന്ന് കാണാവുന്ന ഞാൻ അവരോട് പറയുകയും ചെയ്തതാ. പിന്നെന്തിനാ അവരെന്റെ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കണം? അതൊന്നും എനിക്കറിയില്ല മാഡം. ഞാൻ അന്വേഷിച്ചപ്പോ അറിഞ്ഞത് ഇന്നലെ രാത്രി ക്യാബിയോ ടെക്നോളജീസ് അവരുമായുള്ള അഗ്രിമെന്റ് സൈൻ ചെയ്തെന്നാ. ക്യാബിയോയോ? അതെ മാഡം. ക്യാബിയോക്കാൾ കൂടുതൽ എന്തെങ്കിലും നമ്മൾ കൊടുക്കുമോന്നറിയാനാ അവർ മാഡത്തെ വിളിച്ചത്. ഐ അലയൻസ് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണെന്ന് ഞാൻ സിദ്ധാർത്ഥനോട് പറഞ്ഞിരുന്നതാ. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാ, പക്ഷെ നമുക്കല്ല, സിദ്ധാർത്ഥ് സാറിനാ. മനസ്സിലായില്ല. സിദ്ധാർത്ഥ് സാറാ നമ്മുടെ കയ്യിൽ നിന്ന് അവരെ മറിച്ച് ക്യാബിയോ ടെക്നോളജീസിന് കൊടുത്തത്. ഒരിക്കലുമില്ല, സിദ്ധാർത്ഥ് അങ്ങനെ ചെയ്യില്ല. പിന്നെങ്ങനെയാ സിദ്ധാർത്ഥ് സാറിനെ ക്യാബിയോ ജോലിക്കെടുത്തത്? അവര് സിദ്ധാർത്ഥിനെ ജോലിക്കെടുത്തെന്നോ? അതെ മേഡം, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ. ദാ ഈ സമയത്ത് അവിടെ ക്യാബിയോയിൽ നമ്മുടെ സിദ്ധാർത്ഥ് സാർ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. വെറും ഫോർമൽ, ഒരു പേരിന്. അത് കഴിഞ്ഞ സിദ്ധാർത്ഥ് സാർ അവരുടെ സിഇഒ ആണ്, നോർത്ത് സോണിന്റെ ചാർജുള്ള പ്രത്യേക സിഇഒ. നേരാണോ ഈ പറയുന്നത്? നേര്. സിദ്ധാർത്ഥ സാറിനെ പോലല്ല, ഈശ്വരമഠത്തോട് ശരിക്കും കൂറുള്ളവനാ ഈ മോഹനകൃഷ്ണൻ. ശരി, മോഹനേട്ടൻ പൊയ്ക്കോളൂ. ഇതൊക്കെ സിദ്ധു സൈജിയുടേതാ. സിദ്ധാർത്ഥ്, ഇനി ഒരു ഫയലും സൈൻ ചെയ്യില്ല ശിവ. എന്താ എട്ടതി? ഞാനിതൊന്ന് നോക്കിയിട്ട് സൈൻ ചെയ്യാം, എന്നിട്ട് ശിവയെ വിളിക്കാം. ശരി.
അത്ര വലിയൊരു ചതി ചെയ്യാൻ സിദ്ധാർത്ഥന് കഴിയുമോ? എന്താ ശ്രീ? ഞാൻ ശ്രീകുട്ടിയെ ഡെലിവറിക്ക് പാലക്കാട്ടേക്ക് കൊണ്ടുപോകുന്ന കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. ഓ സോറി, ശ്രീ എന്നെ നേരത്തെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞതാണല്ലോ. ഞാനങ്ങ് മറന്നുപോയി. പക്ഷേ എനിക്ക് ഓർത്തിരിക്കാൻ അധികം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. മറ്റന്നാൾ ഒരു നല്ല മുഹൂർത്തം ഉണ്ടെന്ന് ജ്യോത്സ്യം പറഞ്ഞു എന്ന് അമ്മ പറഞ്ഞു. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഡെലിവറി പാലക്കാട്ടാവണമെന്ന് നിർബന്ധമുണ്ടോ? ശ്രീകുട്ടിക്ക് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ആവുന്നതല്ലേ കൂടുതൽ സൗകര്യം. ഇവിടുത്തെ ഹോസ്പിറ്റലിലുള്ള ഫെസിലിറ്റീസ് ഒക്കെ അവിടെ കിട്ടുമോ? അവിടെയും സൗകര്യങ്ങൾക്ക് കുറവൊന്നുമില്ല. ഇവിടെ ആവുമ്പോൾ അച്ചമ്മയ്ക്കും കാവയ്ക്കും എല്ലാം 100 തിരക്കുകൾ വേറെ ഉണ്ട്. അതിനിടയിൽ ശ്രീകുട്ടി ശ്രദ്ധിക്കാൻ വേണ്ടത്ര സമയം കിട്ടാറില്ല എന്ന് എനിക്ക് ഊഹിക്കാം. അതുകൊണ്ടല്ലേ പാലക്കാട്ടേക്ക് കൊണ്ടുപോകുന്ന കാര്യം ഞാൻ പറഞ്ഞതുപോലും കാവ്യ മറന്നുപോയത്. അയ്യോ ശ്രീ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. അങ്ങനെ ആയാൽ എനിക്ക് വിരോധമൊന്നുമില്ല. അനീത്തിയുടെ വിവാഹത്തിന്റെ ബാധ്യതകളൊന്നും ഏറ്റെടുക്കേണ്ടി വരാത്തൊരു ജ്യേഷ്ഠനാണ് ഞാൻ. ആദ്യത്തെ ഡെലിവറി എന്ന ഈ ഉത്തരവാദിത്വമെങ്കിലും എനിക്ക് വിട്ടുതരണം. ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് ഞാനല്ല ശ്രീ. അച്ചമ്മയോട് എനിക്കൊന്ന് സംസാരിക്കണം, പിന്നെ ശിവയോടും. ശിവയോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അവന് വിരോധമൊന്നുമില്ല. അച്ചമ്മയെ കൂടി ഞാൻ വിളിക്കാം. അയ്യോ വേണ്ട, ഞാൻ സംസാരിച്ചിട്ട് ശ്രീയെ വിളിക്കാം. നിന്റെ ഈ 100,000 തിരക്കുകൾക്കിടയിൽ നീ മറന്നാലോ? ഇനി നീ മറന്നാലും അച്ചമ്മ നിന്നെ ഓർമ്മിപ്പിക്കുമെന്നാണ് എന്റെ വിശ്വാസം. എന്തായാലും ഞാൻ വിളിക്കാം ശ്രീ. ശരി. നീ എന്താ മോളെ ഇന്ന് നേരത്തെ പോന്നോ? മനസ്സിന് നല്ല സുഖമില്ല അച്ചമ്മേ, ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നോക്കാന്ന് കരുതി. നീ ഇരിക്ക്, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. എന്താ അച്ചമ്മേ? ശ്രീജിത്ത് വിളിച്ചിരുന്നു, ശ്രീകുട്ടിയെ പാലക്കാട്ടേക്ക് കൊണ്ടുവന്ന കാര്യം പറയാൻ. ശ്രീ എന്നെയും വിളിച്ചിരുന്നു അച്ചമ്മേ. എന്താ നിന്റെ അഭിപ്രായം? എന്റെ എതിർപ്പ് ഞാൻ ശ്രീയോട് പറഞ്ഞെങ്കിലും അതൊന്നും സമ്മതിച്ചു തരുന്നില്ല. അച്ചമ്മയോട് സംസാരിച്ചിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ സ്നേഹിക്കുന്നവരും എന്നെ സ്നേഹിക്കുന്നവരും ഒക്കെ എന്റെ കൺവെട്ടത്ത് തന്നെ എപ്പോഴും ഉണ്ടാവണമെന്നാണ് എന്റെ ആഗ്രഹം. എന്നാലും ചില കാര്യങ്ങളിലൊന്നും നിർബന്ധം പിടിക്കരുത്. ശ്രീകുട്ടി പാലക്കാടിന് പോയി പ്രസവം കഴിഞ്ഞ് വരട്ടെ. അവിടെ ആകുമ്പോൾ അവളുടെ അമ്മയും ബന്ധുക്കളും ഒക്കെ ഉണ്ടല്ലോ. അടുത്തടുത്ത അമ്മാവന്മാരുടെയൊക്കെ വീടുകളെന്ന് ശ്രീജിത്ത് പറഞ്ഞിരുന്നു. എങ്കിൽ അങ്ങനെ ആവട്ടെ അച്ഛമ്മേ, നിശ്ചയിച്ച ദിവസം തന്നെ വന്നവളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ശ്രീയോട് പറയാം. ശരി മോളെ, ഞാൻ വേഷം ഒന്ന് മാറ്റിട്ട് വരാം. ആ കാവ്യ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. എന്താടാ? ആ പ്രൊഡ്യൂസർ രാജാജി വിളിച്ചിരുന്നു, കാവ്യ എടുത്ത സ്റ്റാൻഡ് അയാള് സമ്മതിച്ചു. സത്യമാണോ? അതെ, ലിക്വിഡ് ക്യാഷ് വേണ്ടെന്നും അയാള് പറയുന്ന 4 അക്കൗണ്ടുകളിലായി പണം ഇട്ടുകൊടുത്താൽ മതിയെന്നും പറഞ്ഞു. അക്കൗണ്ട് ഡീറ്റെയിൽസ് അയച്ചുതരും. എങ്കിൽ പിന്നെ വൈകാതെ എഗ്രിമെന്റ് സൈൻ ചെയ്യ്, നമുക്ക് സിനിമയുടെ കാര്യങ്ങളുമായി മുന്നോട്ട് നീങ്ങാലോ. അതെ, അങ്ങനെ ആ കാര്യത്തിൽ ഒരു സമാധാനമായി. ഇനി സിദ്ധു കൂടി ഓഫീസിലേക്ക് തിരിച്ചെത്തിയ പ്രശ്നങ്ങളൊക്കെ തീരും. അതെ, ഞാൻ ഇന്ന് തന്നെ അവനെ പോയി കാണുന്നുണ്ട്. ഇനി കണ്ടിട്ടും കാര്യമില്ല കണ്ണേട്ട. സിദ്ധാർത്ഥ ഇനി തിരിച്ചു വരില്ല, അത്രമാത്രം അകന്നു കഴിഞ്ഞു നമ്മളുമായി. ഏയ്, അങ്ങനെയൊന്നുമില്ല. ഒരു നിറകൺചിരിയിൽ, തോളത്തൊരു തട്ടിൽ, ഒരു കെട്ടിപ്പിടുത്തത്തിൽ തീരാവുന്ന പ്രശ്നമേ നമുക്കിടയിലുള്ളൂ. അവൻ തിരിച്ചു വരും. അല്ല കണ്ണേട്ട, സിദ്ധാർത്ഥ മറ്റൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. ക്യാബിയോ ടെക്നോളജീസ് എന്നൊരു കമ്പനിയിൽ ഇന്ന് സിദ്ധാർത്ഥിനൊരു ഫോർമൽ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തെന്ന് കരുതി പോണമെന്നില്ലല്ലോ. സിദ്ധാർത്ഥ ജോലിക്ക് പോവും, അതെനിക്ക് ഉറപ്പാ. അത് നിനക്കെങ്ങനെ തറപ്പിച്ചു പറയാൻ കഴിയും? ഈശ്വരമഠത്തെ ചതിച്ച് നമുക്ക് വന്ന ഒരു അലയൻസ് ക്യാബിയോ ടെക്നോളജീസിന് മറിച്ചു കൊടുത്തിട്ടാ.
സിദ്ധാർത്ഥി ജോലി സമ്പാദിച്ചത്. ഇല്ല, എന്റെ സിദ്ധു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ചെയ്ത് കഴിഞ്ഞു അച്ഛമ്മേ, എന്നോടുള്ള വാശിപ്പുറത്തായിരിക്കും. എന്നാലും ഈശ്വരം അടുത്ത് അയാൾ ഒറ്റക്കൊടുത്തു എന്നുള്ളത് സത്യമാണ്. ഇനി വൈകാതെ കീർത്തിയോ ആ കമ്പനിയിലെത്തും. ഒത്തുതീർപ്പിനുള്ള വിദൂര സാധ്യത പോലും ഇതോടെ അടഞ്ഞു. ഇതറിഞ്ഞിട്ടാണോ നീ മനസ്സ് വിഷമിച്ച് നേരത്തെ ഓഫീസിൽ നിന്ന് പോന്നത്? അതെ, അച്ഛമ്മയോട് ഉടനെ പറയണ്ടെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ പറഞ്ഞത് നന്നായി മോളെ. ഇനി അവനെ കാത്തിരിക്കണ്ടല്ലോ, അവൻ വരില്ലല്ലോ. എങ്കിലും നമ്മൾ തീരുമാനിച്ച പോലെ നാളെ തന്നെ അവൻ താമസിച്ചിരുന്ന വീട് അവന്റെ പേരിലാക്കി രജിസ്ട്രേഷൻ നടത്തണം. ശ്രീജിത്തിനെ വിളിക്കുമ്പോൾ നീ അതിനുള്ള ഏർപ്പാടും കൂടെ ചെയ്യാൻ പറമോളെ. സിദ്ധുവിനെ കണ്ട എല്ലാം ശരിയാക്കാം. പണം അയക്കേണ്ട നാല് അക്കൗണ്ടുകളുടെയും ഡീറ്റെയിൽസ് പ്രൊഡ്യൂസർ ഇട്ടുതന്നിട്ടുണ്ട്. ഓരോന്നിലും എത്ര വീതം വേണമെന്നും. നിന്റെ ഒറ്റ വരട്ടല്ല അയാൾ മൂക്കും കുത്തി വീണത്. എന്നിട്ടും നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്ത? എന്താ കാവ്യ? നടക്കുന്നതൊന്നും സന്തോഷിക്കാൻ അത്ര വകയുള്ള കാര്യങ്ങളല്ലല്ലോ. സിദ്ധാർത്ഥിന്റെയും കീർത്തിയുടെയും രാജി തന്നെ ഞാൻ കാരണമല്ലേ? അതിന്റെ പേരിൽ കീർത്തിയും എന്നെ വെറുത്തു തുടങ്ങി. പിന്നെ ഞാൻ എങ്ങനെ സന്തോഷിക്കാൻ കണ്ടിട്ടാ? ഓ, ഐ എം സോറി. സിനിമ നടക്കുമെന്ന് തോന്നിയപ്പോ ഞാൻ മറ്റു പ്രശ്നങ്ങളൊക്കെ മറന്നു. കൂട്ടത്തിൽ നിന്റെ പ്രശ്നങ്ങളൊക്കെ എന്റേതുമാണെന്നും. സിദ്ധു വേറെ കമ്പനിയിൽ പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ, എന്നാലും ഈശ്വരമഠവുമായിട്ട് അകന്നു കഴിയാൻ അവനാവില്ല. പിന്നെ കീർത്തി, അവളോട് ഞാനും സംസാരിക്കാം. നാളെ നമുക്ക് ഒരുമിച്ച് കലാക്ഷേത്രയിലേക്ക് പോവാം. വേണ്ട കണ്ണേട്ട, ഇപ്പോഴത്തെ വാശിക്ക് അവളെ കണ്ണേട്ടിനെ എന്തെങ്കിലുമൊക്കെ പറയും, അതെനിക്ക് താങ്ങാനാവില്ല. കൂടുതൽ പ്രശ്നങ്ങളിലേ അത് അവസാനിക്കും. ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. കീർത്തി എന്തെങ്കിലും അരുതാത്തത് പറഞ്ഞാലും പ്രതികരിക്കില്ല. നമ്മുടെ രണ്ടുപേരുടെയും അനിയത്തിയല്ലേ അവള്. തോന്നല് അവൾക്കിപ്പോ ഇല്ല കണ്ണേട്ട. പിന്നെ ഈശ്വരമഠവുമായി അകന്നു കഴിയാൻ സിദ്ധാർത്ഥനാവില്ല എന്ന കണ്ണേട്ടന്റെ തോന്നലും തെറ്റ. ഈശ്വരമഠത്തിന് വരേണ്ടിയിരുന്ന ഒരു പ്രോജക്റ്റ് വഴിമാറ്റി മറ്റൊരു കമ്പനിയിൽ എത്തിച്ച് അതിന്റെ തലപ്പത്തിരിക്കാൻ സിദ്ധാർത്ഥ തീരുമാനിച്ചത് ഒരു ചതിയാണ്. അത്തരം ഒരു ചതി ചെയ്ത ഒരാൾക്ക് കൂട്ടുകാരനോടോ കൂട്ടുകാരന്റെ കുടുംബത്തോടോ ഒരു സെന്റിമെന്റ്സും ഉണ്ടാവില്ല. സിദ്ധു മനഃപൂർവ്വം ചതിച്ചാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അവൻ അതിന് കഴിയില്ല. കാവ്യെ, കാവ്യോ ടെക്നോളജീസിൽ സിദ്ധാർത്ഥ ജോയിൻ ചെയ്താൽ അതിനർത്ഥം അയാൾ വിലപേശി കരാർ ഉറപ്പിച്ചു എന്ന് തന്നെയാണ്. മിക്കവാറും നാളെ തന്നെ കേൾക്കാം ആ വാർത്ത. ക്യാബിയോ ടെക്നോളജീസിൽ എന്നാ ജോയിൻ ചെയ്യുന്നെന്ന് തീരുമാനിച്ചോ? ഇല്ല,
വേഗം തീരുമാനിക്കൂ സർ. അത് കഴിഞ്ഞ് വേണം നമ്മുടെ കല്യാണക്കാരി ഇവിടെ സംസാരിക്കാൻ. അവരിന്നലെ ഓഫർ ലെറ്റർ തരുന്ന കേട്ടപ്പോ തന്നെ ജോലി കിട്ടിയ കാര്യം ഞാൻ അമ്മയോടും മുത്തശ്ശനോടും പറഞ്ഞു. അവർക്ക് സന്തോഷായി. ആ ജോലി എനിക്ക് ശരിയാവില്ല കീർത്തി. ശരിയാവില്ലെന്നോ? എന്തുകൊണ്ട്? അത് പിന്നെ നോർത്ത് സോണിലുള്ള ഒരു കമ്പനിയുമായി അലയൻസിന് നമ്മൾ രണ്ടുപേരും കൂടി പോയത് നീ ഓർക്കുന്നില്ലേ? വലിയ എമൗണ്ട് ചോദിച്ചുകൊണ്ട് നമ്മുടെ കൊട്ടേഷൻ കൊടുത്ത് നമ്മൾ പോകുന്നല്ലോ. ആ കമ്പനി ഏറ്റെടുത്തത് ക്യാബിയോ ടെക്നോളജീസ് ആണ്. ഇപ്പൊ ഞാനിവിടെ ജോയിൻ ചെയ്ത ഈ ഡീല് ക്യാബിയോയ്ക്ക് വേണ്ടി ഉറപ്പിച്ചത് ഞാനാണെന്നേ എല്ലാവരും കരുതും. ഞാൻ ഈശ്വരമടുത്ത് ചതച്ചതായിട്ട് വരും. അങ്ങനെ കരുതിയാ തന്നെ എന്താ തെറ്റ്? നമ്മളെ പുറത്താക്കിയവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല തിരിച്ചടി കൂടിയായത്. പറ്റുമെങ്കിൽ സാർ നാളെ തന്നെ ജോയിൻ ചെയ്യണം. ഏയ്, ഒരു ജോലിക്ക് വേണ്ടി എന്റെ എത്തിക്സ് ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. ഇതിലൊരു എത്തിക്സ് ഇല്ലായ്മ ഇല്ല. സിദ്ധു, നിങ്ങളുടെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ടോന്നറിയില്ല. കാരണം ഈശ്വരമഠത്തിന്റെ അജ്ഞാനുവർത്തികളിൽ ഒരാളാണ് ഞാനെന്ന് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് എന്റെ മോള് തന്നെയാ. ആന്റിയെ ഞാൻ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല. എന്റെ കാര്യത്തിൽ എന്ത് അഭിപ്രായം പറയാനും ആന്റിക്ക് സ്വാതന്ത്ര്യമുണ്ട്. എങ്കിൽ നിന്റെ തീരുമാനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ഈശ്വരമഠത്തിന് വന്ന കോൺട്രാക്ട് തട്ടിയെടുത്ത കമ്പനിയിൽ നീ ജോയിൻ ചെയ്യുക എന്നുള്ളത് ധാർമ്മികതയില്ലാത്ത പ്രവൃത്തിയാ. അത് അവിടെ അറിയുമ്പോ നീ ഒറ്റിക്കൊടുത്തെന്നേ അവർ പറയുള്ളൂ. ഈശ്വരമഠത്തിലേക്ക് വന്ന 50 ലക്ഷം രൂപയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി പോയതാണ്. നടന്നത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായി.